2022 മാർച്ച് 31-നകം പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കണേ, ഇല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകരെ കാത്തിരിക്കുന്നത് മുട്ടൻ പണിയാണ്. മ്യൂച്വൽ ഫണ്ട്സിൽ പണം നിക്ഷേപിക്കാനോ പിൻവലിക്കാനോ കഴിയില്ല. അതുകൊണ്ട് ഇനിയും പാൻ ആധാറുമായി ലിങ്ക് ചെയ്യാത്തവർ ഉടൻ തന്നെ അത് ചെയ്യുക. പലതവണ തീയതി നീട്ടി നൽകിയിരുന്നു. ഒടുവിൽ നൽകിയിട്ടുള്ള അവസാന തീയതി മാർച്ച് 31-ന് ആരും മറക്കണ്ട. ഈ അവസരം പാഴാക്കരുത്. ഉടൻ തന്നെ പാനും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്യുക. പെർമനൻ്റ് അക്കൗണ്ട് നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള അക്കൗണ്ടുകളിൽ മാത്രമേ ഭാവിയിൽ ഇടപാട് അനുവദിക്കൂവെന്ന് സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ ഇതിനകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ട്രേഡിംഗ് അക്കൗണ്ട് എടുക്കുന്നതിനും മ്യൂച്വൽ ഫണ്ടിൽ പുതുതായി നിക്ഷേപിക്കുന്നതിനും പാൻ ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന് സെബി വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് 2020 തന്നെ പാൻ ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. അത് പിന്നീട് സെപ്റ്റംബർ 30-ലേക്കും ഇപ്പോൾ 2022 മാർച്ച് 31-ലേക്കും നീട്ടുകയായിരുന്നു. ഇനിയും പാൻ ആധാറുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ ഓഹരി മ്യൂച്വൽ ഫണ്ട് ഇടപാടുകൾ നടത്താനാവില്ലെന്ന് മാത്രമല്ല പാൻ അസാധുവാകുകയും ചെയ്യും. പാൻ ആധാറുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ ആദായ നികുതി നിയമപ്രകാരം 10,000 രൂപ പിഴ ചുമത്താനും വ്യവസ്ഥയുണ്ട്. പാൻ കാർഡ് ഉടമകൾ 2022 മാർച്ച് 31-നകം പെർമനന്റ് അക്കൗണ്ട് നമ്പർ, ആധാർ കാർഡ് നമ്പർ എന്നിവ തമ്മിൽ ബന്ധിപ്പിക്കേണ്ടതാണെന്ന് കേന്ദ്ര സർക്കാർ അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. മ്യൂച്വൽ ഫണ്ടുകൾ, സ്റ്റോക്കുകൾ, ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയവയിൽ പാൻ കാർഡ് ഫർണിഷ് ചെയ്യേണ്ടത് നിർബന്ധമായതിനാൽ ഈ രണ്ട് നടപടികളിൽ മാത്രമായി പാൻ കാർഡ് ഉടമസ്ഥരുടെ പ്രയാസങ്ങൾ അവസാനിക്കില്ല. അസാധുവായ പാൻ കാർഡ് സമർപ്പിക്കുന്ന ഉപഭോക്താക്കളിൽ നിന്ന് 1961 ആദായ നികുതി നിയമം സെക്ഷൻ 272N പ്രകാരം 10,000 രൂപ പിഴയും ഈടാക്കും. ആധാറും പാൻ കാർഡും തമ്മിൽ ബന്ധിപ്പിക്കാത്ത വ്യക്തികൾ മാർച്ച് 31-ന് ശേഷം ഉയർന്ന TDS നൽകേണ്ടി വരും. അതിനാൽ തന്നെ പണം നഷ്ടമാകാതിരിക്കാനും മറ്റ് ബുദ്ധിമുട്ടുകളും അലച്ചിലുകളും ഒഴിവാക്കാനും എത്രയും വേഗം പാൻ കാർഡിനെ ആധാർ നമ്പറുമായി ബന്ധിപ്പിക്കുന്നതാണ് ഉചിതം. കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിനാണ് ഇതിന്റെ ചുമതല. ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് ഒരാളിൽ നിന്ന് കണ്ടെത്തിയാൽ അയാൾ 10,000 രൂപ പിഴ ഒടുക്കേണ്ടി വരും. അതിനാൽ തന്നെ രണ്ട് പാൻ കാർഡ് ഉള്ളവർ എത്രയും പെട്ടെന്ന് ഇത് റദ്ദാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. അതിനായി ആദായ നികുതി വകുപ്പിനെ ബന്ധപ്പെടണം. മറ്റൊരു വിവരം കൂടി പറയാനുള്ളത്, ഇനിയും പാൻ കാർഡ് എടുക്കാത്തവർ നിരവധിയാണ്. അവരും എത്രയും വേഗം പാൻ കാർഡ് എടുക്കുക. കാരണം പാൻ കാർഡ് ഒഴിച്ചുകൂടാനാകാത്ത പല അവസരങ്ങളും നമുക്കുണ്ടാകും. ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുവാനും 50,000 രൂപയ്ക്ക് മുകളിൽ നിക്ഷേപം നടത്തുമ്പോഴും ക്രെഡിറ്റ് കാർഡിന് അപേക്ഷിക്കുമ്പോഴും 5 ലക്ഷത്തിൽ കൂടുതൽ വിലയുള്ള സ്ഥലം വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള വാഹനങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോഴും വിദേശ രാജ്യങ്ങളിൽ നിന്നും കയറ്റുമതി ഇറക്കുമതി എന്നിവയ്ക്കും 25,000 രൂപയ്ക്ക് മുകളിലുള്ള വിദേശ യാത്രകൾക്കും പാൻ കാർഡ് നിർബന്ധമാണ്. അനധികൃതമായ പണമിടപാടുകളും കള്ളപ്പണവും തടയുന്നതിന് വേണ്ടി ആദായ നികുതി വകുപ്പിന്റെ സെക്ഷൻ 139A പ്രകാരമാണ് പാൻ കാർഡ് ആരംഭിച്ചതെങ്കിലും ആദായ നികുതി അടയ്ക്കാനും വർഷം തോറും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുവാനും എന്നുവേണ്ട എല്ലാ ദിവസവുമുള്ള സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിനു പോലും പാൻ കാർഡ് നിർബന്ധമാക്കി വരികയാണ്. മാത്രമല്ല ബിസിനസ് ചെയ്യുന്നവരുടെ വിറ്റുവരവ് ഇൻകം ടാക്സ് പരിധിയിലുള്ളതാണെങ്കിൽ ആ വ്യക്തി നിർബന്ധമായും പാൻ കാർഡ് ഉപയോഗിക്കേണ്ടതാണ്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.